ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഒരു ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലമർത്തി ഓളമർത്താനും മറക്കരുത്. പച്ചരി വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ദോശക്ക് ഉണ്ടാക്കുന്ന വൈറ്റ് റൈസാണ്. ആദ്യം ഒരു ഗ്ലാസ് പച്ചരി എടുത്ത് നന്നായി വാഷ് ചെയ്ത് 3 മണിക്കൂറോളം കുതിർത്ത് വെക്കണം. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/2 കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ടൊരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കാനില്ല. ഇത് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആ മുട്ടൻ്റെ മണം വരാതിരിക്കാനാണ് മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഇനി അരച്ചെടുത്ത മാവ് ഒരു ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സാക്കിയെടുക്കാം. ജസ്റ്റ് ചൂടാകുമ്പോൾ തന്നെ ഒന്ന് കുറുകി വരും. ഗ്യാസ് ഓഫ് ചെയ്ത് നന്നായിട്ട് മിക്സാക്കിയെടുത്താൽ മതി. ഒരുപാട് സമയം വെക്കാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇല്ലെങ്കിൽ അത് ഡ്രൈ ആയിപ്പോവും. ഇതുപോലെ നന്നായി മിക്സാക്കിയെടുത്താൽ മതി. ഇനി ഇത് ഒരു പ്രസ്സിൽ വെച്ച് നേരെ ഒരു ചപ്പാത്തി പോലെ പരത്തിയെടുക്കണം. എന്നിട്ടൊരു കുപ്പിയുടെ മൂടി വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. തീരെ കനം കുറച്ച് വേണം ഇത് പരത്തിയെടുക്കാൻ. കട്ടിയുള്ളതായാലും അത്ര ശരിയായി കിട്ടൂല. ഇതെല്ലാം കൂടി പരത്തിയെടുത്ത ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നതുവരെ ഫ്രൈ ആക്കിയെടുക്കാം. ഇതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കണം. ഇത് പെട്ടെന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്, അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ എണ്ണയൊക്കെ ഊറ്റിയെടുത്താൽ അധികം എണ്ണ ഒന്നും കുടിക്കൂല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്, നല്ല ക്രിസ്പിയും ആണ്. ഇത് കുറച്ച് നാൾ വരെ ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കും, അത്ര പെട്ടെന്നൊന്നും കേടാവില്ല. നമ്മൾ ക്രിസ്പി ആയിട്ടുള്ള കോയിൻസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ ബൈ. താങ്ക് യു.